नमस्कार इन केर नवोत्थान भागत रिविशन क्लास केर नवोत्थान नाम कुरे पढ़ी केर नवोत्थान भागत नमें मतसपरीक्ष वरा सात कुछ क्वस्टनस अनुबंध विवर नम्बर एक्साम पॉइंट ऑफ व्यूवल पिचय या श्याम पेरना ऐवर्म आस्था अकादमी यूट्यूब चानल् स्वागत അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം ഓക്കേ ഇതാണ് ചോദ്യം ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു ഏത് സാമൂഹ്യ പരിഷ്കർത്താവിനെയാണ് വിശേഷിപ്പിച്ചത് ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ പറഞ്ഞത് ഒന്നുകൂടി ഒന്ന് പറയാമേ ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു ഏത് സാമൂഹ്യ പരിഷ്കർത്താവിനെയാണ് വിശേഷിപ്പിച്ചത് എന്താ അതിന്റെ ആൻസർ ഡോക്ടർ പി പൽപ്പു ആണ് അതിന്റെ ആൻസർ മറക്കല്ല അപ്പോൾ ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി ആരാണ് ഡോക്ടർ പി പൽപ്പു അങ്ങനെ പൽപ്പുവിനെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ് സരോജിനി നായിഡു കൂടെ നമുക്ക് ഡോക്ടർ പി പൽപ്പുവിന്റെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സ് പഠിക്കാം ഇതാണ് ഫസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡോക്ടർ പി പൽപ്പുവിന്റെ മുഴുവൻ പേര് എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞ ക്ലിയർ ആണോ ഡോക്ടർ പി പൽപ്പുവിന്റെ മുഴുവൻ പേര് എന്താണ് അപ്പോൾ ഡോക്ടർ പി പൽപ്പുവിന്റെ മുഴുവൻ പേര് എന്താണ് ഡോക്ടർ പത്മനാഭൻ പൽപ്പു കമ്പനി ബോർഡ് എക്സാമിന് പ്രീവിയസ് ആയ ചോദ്യമായിരുന്നു ഡോക്ടർ പി പൽപ്പുവിന്റെ എന്താണ് പി ഉദ്ദേശിക്കുന്നത് ആ പി അപ്പോൾ എന്താണ് ഡോക്ടർ പത്മനാഭൻ പൽപ്പു ക്ലിയർ അല്ലേ പറഞ്ഞ കാര്യം ഓക്കേ ഇനി ഡോക്ടർ പി പൽപ്പു ജനിച്ച വർഷം എന്നാണ് ഡോക്ടർ പി പൽപ്പു ജനിച്ച വർഷം എന്നാണ് 1863 മറക്കല്ലേ ഡോക്ടർ പി പൽപ്പു മാത്രമല്ല അയ്യങ്കാളിയുണ്ട് വിവേകാനന്ദനുണ്ട് ഡോക്ടർ പി പൽപ്പു ഉണ്ട് എല്ലാവരും ജനിച്ച വർഷം എന്നാണ് 1863 ഓക്കേ അങ്ങനെയാണെങ്കിൽ ഡോക്ടർ പി പൽപ്പു മരണപ്പെട്ട വർഷം എന്നാണ് ഒരുപാട് തവണ നമ്മുടെ മത്സര പരീക്ഷകൾക്ക് വന്ന ഒരു ചോദ്യമാണത് ഡോക്ടർ പി പൽപ്പു മരണപ്പെട്ട വർഷം എന്നാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയതിന്റെ തലേ ദിവസം മരണപ്പെട്ട കേരളത്തിലെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര് ഡോക്ടർ പി പൽപ്പു അങ്ങനെയാണെങ്കിൽ ഡോക്ടർ പി പൽപ്പു മരണപ്പെട്ട വർഷം എന്നാണ് 1950 ജാനുവരി മാസം 25 മറക്കല്ലേ ഡോക്ടർ പി പൽപ്പു മരണപ്പെട്ട വർഷം എന്നാണ് 1950 ജാനുവരി മാസം 25 ക്ലിയർ അല്ലേ അങ്ങനെയാണെങ്കിൽ ഡോക്ടർ പി പൽപ്പുവിന്റെ ജന്മസ്ഥലം എവിടെയാണ് ഡോക്ടർ പത്മനാഭൻ പൽപ്പുവിന്റെ ജന്മസ്ഥലം എവിടെയാണ് അത് പേട്ട ജില്ലയുടെ പേരെന്താണ് തിരുവനന്തപുരം അപ്പോൾ ഡോക്ടർ പി പൽപ്പുവിന്റെ ജന്മസ്ഥലം പേട്ട ജില്ലയുടെ പേര് തിരുവനന്തപുരം ക്ലിയർ അല്ലേ പറഞ്ഞ കാര്യം ഓക്കെ ഡോക്ടർ പി പൽപ്പു രണ്ടു പേരുകളിൽ അറിയപ്പെട്ടു ഡോക്ടർ പി പൽപ്പു രണ്ടു പേരുകളിൽ അറിയപ്പെട്ടു ആദ്യത്തെ പേര് ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് അല്ലേ ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്ന് ഡോക്ടർ പി പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് ആരാണ് അത് റിട്ടി ലൂക്കോസ് ആ പേര് മറക്കല്ലേ അപ്പൊ ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്ന് ഡോക്ടർ പി പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് ആരാണ് റിട്ടി ലൂക്കോസ് നമുക്കിനി അറിയാം ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് ഡോക്ടർ പി പൽപ്പുവിനെ ആരാണ് വിശേഷിപ്പിച്ചത് അതിന്റെ എന്താ ആൻസർ സരോജിനി നായിഡു ക്ലിയർ അല്ലേ പറഞ്ഞ കാര്യം ഓക്കെ അങ്ങനെയാണെങ്കിൽ ജനങ്ങളെ ആത്മീയവൽക്കരിക്കുക വ്യവസായവൽക്കരിക്കുക ഓർത്തു വെച്ചേക്കണേ ജനങ്ങളെ ആത്മീയവൽക്കരിക്കുക വ്യവസായവൽക്കരിക്കുക എന്ന് പൽപ്പുവിനെ ഉപദേശിച്ച വ്യക്തി ആരാണ് അല്ലേ ജനങ്ങളെ ആത്മീയവൽക്കരിക്കുക വ്യവസായവൽക്കരിക്കുക എന്ന് പൽപ്പുവിനെ ഉപദേശിച്ച വ്യക്തി ആരാണ് 1863 ജനിച്ച മറ്റൊരു വ്യക്തിയായ വിവേകാനന്ദൻ മറക്കല്ല അപ്പോൾ ജനങ്ങളെ ആത്മീയവൽക്കരിക്കുക വ്യവസായവൽക്കരിക്കുക എന്ന് പൽപ്പുവിനെ ഉപദേശിച്ച വ്യക്തി ആരാണ് വിവേകാനന്ദൻ ക്ലിയർ അല്ലേ അങ്ങനെയാണെങ്കിൽ എക്സാമിന് പല തവണ പ്രീവിയസ് ആയിട്ടുണ്ട് ആരാണ് കേരള വിവേകാനന്ദൻ ചോദ്യം ക്ലിയർ ആണോ ആരാണ് കേരള വിവേകാനന്ദൻ സ്വാമി ആഗമാനന്ദൻ മറക്കല്ലേ ആരാണ് കേരള വിവേകാനന്ദൻ സ്വാമി ആഗമാനന്ദൻ അപ്പൊ നമുക്ക് സ്വാമി ആഗമാനന്ദന്റെ മത്സര പരീക്ഷകൾക്ക് വന്ന കുറച്ച് പോയിന്റ്സുകൾ നോക്കാം ക്ലിയർ അല്ലേ അപ്പൊ സ്വാമി ആഗമാനന്ദൻ ജനിച്ച വർഷം എന്നാണ് സ്വാമി ആഗമാനന്ദൻ ജനിച്ച വർഷം എന്നാണ് 1896 മറക്കല്ലേ സ്വാമി ആഗമാനന്ദൻ ജനിച്ച വർഷം എന്നാണ് 1896 അങ്ങനെയാണെങ്കിൽ സ്വാമി ആഗമാനന്ദൻ സമാധിയായ വർഷം എന്നാണ്
മത്സര പരീക്ഷയ്ക്ക് പ്രീവിയസ് ആയില്ലേ അത് സ്വാമി ആഗമാനന്ദൻ സമാധിയായ വർഷം എന്നാണ് 1961 അല്ലേ അപ്പോൾ സ്വാമി ആഗമാനന്ദൻ സമാധിയായ വർഷം എന്നാണ് 1961 അങ്ങനെയാണെങ്കിൽ എവിടെയാണ് സ്വാമി ആഗമാനന്ദന്റെ ജന്മസ്ഥലം എവിടെയാണ് സ്വാമി ആഗമാനന്ദന്റെ ജന്മസ്ഥലം ചവറ കൊല്ലം ജില്ല ഓർത്തു വെച്ചേക്കണേ അപ്പോൾ സ്വാമി ആഗമാനന്ദന്റെ ജന്മസ്ഥലം ഏതാണ് ചവറ കൊല്ലം ജില്ല സ്വാമി ആഗമാനന്ദന്റെ ആദികാല പേര് എന്താണ് കൃഷ്ണൻ നമ്പ്യാതിരി മറക്കല്ലേ സ്വാമി ആഗമാനന്ദന്റെ ആദികാല പേര് എന്താണ് കൃഷ്ണൻ നമ്പ്യാതിരി ഇദ്ദേഹമാണ് കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ചു മറന്നു പോകല്ലേ അപ്പോൾ കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം ആരാ സ്ഥാപിച്ചത് സ്വാമി ആഗമാനന്ദൻ അപ്പോൾ ഈ സ്വാമി ആഗമാനന്ദൻ व्यक्ति आरान स्वामी आगमानंदन अल अगे मैगसीन प्रबुद्ध भारत ആരുടെ മാഗസീനാണ് പ്രബുദ്ധ ഭാരതം പ്രബുദ്ധ ഭാരതം എന്ന് പറയുമ്പോൾ അത് ആരുടെ മാഗസീൻ ആയിരിക്കും വിവേകാനന്ദൻ ശരിയല്ലേ ആരുടെ മാഗസീനാ പ്രബുദ്ധ ഭാരതം വിവേകാനന്ദൻ അങ്ങനെയാണെങ്കിൽ ആരുടെ മാഗസീൻ ആയിരിക്കും പ്രബുദ്ധ കേരളം അപ്പോൾ ആരുടെ മാഗസീനാ പ്രബുദ്ധ കേരളം അത് സ്വാമി ആഗമാനന്ദൻ പരസ്പരം മാറുവോ അത് പ്രബുദ്ധ ഭാരതം വിവേകാനന്ദന്റെയും പ്രബുദ്ധ കേരളം എന്നാണെങ്കിലോ അത് സ്വാമി ആഗമാനന്ദന്റെയും മാഗസീനാണ് പ്രബുദ്ധ കേരളം മാത്രമല്ല മറ്റൊരു പ്രീവിയസ് ഉണ്ട് അത് അമൃതവാണി ഈ പ്രാവശ്യം 10th ലെവൽ പ്രിലിംസിന് കയറി ചോദിച്ചായിരുന്നു അല്ലേ പ്രബുദ്ധ കേരളം അമൃതവാണി എന്നീ മാഗസീനുകളുടെ സ്ഥാപകൻ ആരാണ് സ്വാമി ആഗമാനന്ദൻ ഈ സ്വാമി ആഗമാനന്ദൻ ആദ്യമായിട്ട് എവിടെയാണ് ഒരു ആശ്രമം സ്ഥാപിച്ചത് ക്ലിയർ ആണോ പറഞ്ഞ കാര്യം സ്വാമി ആഗമാനന്ദൻ ആദ്യമായിട്ട് എവിടെയാണ് ഒരു ആശ്രമം സ്ഥാപിച്ചത് ആൻസർ പുതുക്കാട് ഒരിക്കൽ ഈ പോയിന്റ് മറന്നു പോകല്ലേ എക്സാമിന് വന്ന് കഴിഞ്ഞ ഒരു ചോദ്യമാണ് അപ്പൊ സ്വാമി ആഗമാനന്ദൻ ആദ്യമായിട്ട് ഒരു ആശ്രമം എവിടെ സ്ഥാപിച്ചു പുതുക്കാട് ഇദ്ദേഹം അറിയപ്പെട്ട പേരെന്തൊക്കെയാണ് പറഞ്ഞത് കേരള വിവേകാനന്ദൻ എന്നും ആധുനിക കാലടിയുടെ സ്ഥാപകനെന്നും ഇദ്ദേഹം സമാധിയായ വർഷം എന്നാണ് 1961 അപ്പൊ ഇത്തരം കാര്യം മനസ്സിലായില്ലേ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം ഓക്കെ ഇതാണ് ചോദ്യം ഡോക്ടർ പി പൽപുവിന്റെ ലേഖനമായ ട്രീറ്റ്മെന്റ്സ് ഓഫ് തിയാസിൻ ട്രാവൻകൂർ എന്ന പുസ്തകം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ് ചോദ്യം വ്യക്തമായോ പറഞ്ഞത് ഇന്നോട് ക്വസ്റ്റ്യൻ പറയട്ടെ ഡോക്ടർ പി പൽപുവിന്റെ ലേഖനമായ ട്രീറ്റ്മെന്റ്സ് ഓഫ് തിയാസിൻ ട്രാവൻകൂർ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ് നമുക്കിപ്പോൾ ആദ്യ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു ഡോക്ടർ പി പൽപുവിന്റെ പുസ്തകമാണ് കൃതിയാണ് ഏത് ട്രീറ്റ്മെന്റ്സ് ഓഫ് തിയാസിൻ ട്രാവൻകൂർ അല്ലേ അപ്പൊ ഈ പുസ്തകം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആളുടെ പേര് പറയാം അതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഡോക്ടർ പി പൽപു ഈ ലേഖനം എഴുതിയത് എന്തുമായി ബന്ധപ്പെട്ടാണ് ഡോക്ടർ പി പൽപു ഈ ലേഖനം എഴുതിയത് എന്താ അതിന്റെ ആൻസർ ഈഴവ മെമ്മോറിയൽ ക്ലിയർ ആണോ പറഞ്ഞ കാര്യം അപ്പൊ ഈഴവ മെമ്മോറിയലുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ പി പൽപു എഴുതിയ ലേഖനമാണ് ഏത് ട്രീറ്റ്മെന്റ്സ് ഓഫ് തിയാസിൻ ട്രാവൻകൂർ അപ്പൊ ഈഴവ മെമ്മോറിയൽ എന്തിനു വേണ്ടിയാണ് ഈഴവ മെമ്മോറിയൽ എന്തിനു വേണ്ടിയാണ് വിദ്യാഭ്യാസമുള്ള ഈഴവർക്ക് തിരുവിതാംകൂറിൽ സർക്കാർ ജോലി വേണം അല്ലെ വിദ്യാഭ്യാസമുള്ള ഈഴവർക്ക് തിരുവിതാംകൂറിൽ സർക്കാർ ജോലി വേണം അതിനുവേണ്ടി ഉണ്ടായൊരു മെമ്മോറാണ്ടമാണ് ഏത് ഈഴവ മെമ്മോറിയൽ അല്ലെ ആ ഈഴവ മെമ്മോറിയൽ നയിച്ച വ്യക്തി ആരാണ് ഡോക്ടർ പി പൽപു ആ ഈഴവ മെമ്മോറിയൽ ആർക്കാണ് സമർപ്പിച്ചത് അത് ശ്രീമൂലം തിരുനാളിന് അങ്ങനെയാണെങ്കിൽ നമുക്കറിയണമത് ഈഴവ മെമ്മോറിയലിന്റെ തൊട്ടു മുൻപ് ഇവിടെ നടന്ന തിരുവിതാംകൂറിൽ നടന്ന ആ മെമ്മോറാണ്ടം ഏതാണ് എതിർ മെമ്മോറിയൽ എന്താ അതിന്റെ പേര് പറഞ്ഞത് എതിർ മെമ്മോറിയൽ അപ്പൊ എതിർ മെമ്മോറിയലിന് തൊട്ടു മുൻപ് ഇവിടെ സംഭവിച്ച ആ മെമ്മോറിയലിന്റെ പേരെന്താണ് മലയാളി മെമ്മോറിയൽ ഇപ്പൊ ശ്രദ്ധിക്കണം ആദ്യം ഒന്ന് ആദ്യം ഉണ്ടായത് മലയാളി മെമ്മോറിയൽ രണ്ടാമത്തെ എതിർ മെമ്മോറിയൽ മൂന്നാമത്തെ ഈഴവ മെമ്മോറിയൽ നാലാമത്തെ രണ്ടാം ഈഴവ മെമ്മോറിയൽ ആ പേര് കിട്ടിയില്ലേ പറഞ്ഞതൊക്കെ ഒന്ന് ആദ്യം മലയാളി മെമ്മോറിയൽ പിന്നെ എതിർ മെമ്മോറിയൽ പിന്നെ ഈഴവ മെമ്മോറിയൽ പിന്നെ അവസാനമായിട്ട് രണ്ടാം ഈഴവ മെമ്മോറിയൽ നമുക്ക് അവിടുന്ന് പഠിച്ചു തുടങ്ങാം ഏത് വർഷമാണ് മലയാളി മെമ്മോറിയൽ അല്ലെ ഏത് വർഷമാണ് മലയാളി മെമ്മോറിയൽ ഇവിടെ ഉണ്ടല്ലോ എന്റെ ആൻസർ 1891
ജാനുവരി മാസം ഒന്ന്, മറക്കല്ലേ? അപ്പൊ 1891 ജാനുവരി മാസം ഒന്നാം തീയതിയാണ് ഏത്? മലയാളി മെമ്മോറിയൽ. അപ്പൊ ഈ മലയാളി മെമ്മോറിയലിന്റെ മറ്റൊരു പേരെന്താണ്? തിരുവിതാംകൂർ മെമ്മോറിയൽ. ക്ലിയർ അല്ലേ? മലയാളി മെമ്മോറിയലിന്റെ മറ്റൊരു പേരെന്താണ്? തിരുവിതാംകൂർ മെമ്മോറിയൽ. അപ്പൊ ഈ മലയാളി മെമ്മോറിയൽ ആരൊക്കെയാണ് നയിച്ചത്? ആരൊക്കെയാണ് നയിച്ചത്? എന്താ അതിന്റെ ആൻസർ? ബാരിസ്റ്റർ ജി പി പിള്ളയും കെ പി ശങ്കരമേനോനും. പറഞ്ഞ പേരെന്തുവാണ്? ബാരിസ്റ്റർ ജി പി പിള്ളയും കെ പി ശങ്കരമേനോനും. ഈ മലയാളി മെമ്മോറിയലിൽ ആദ്യമായിട്ട് ഒപ്പിട്ട വ്യക്തി ആരാണ്? അത് കെ പി ശങ്കരമേനോൻ അല്ലേ. അങ്ങനെയാണെങ്കിൽ മലയാളി മെമ്മോറിയലിൽ രണ്ടാമതായിട്ട് ഒപ്പിട്ട വ്യക്തി ആരാണ്? അത് ബാരിസ്റ്റർ ജി പി പിള്ള അല്ലേ. അങ്ങനെയാണെങ്കിൽ മലയാളി മെമ്മോറിയലിലെ മൂന്നാമതായിട്ട് ഒപ്പിട്ട വ്യക്തി ആരാണ്? അത് ഡോക്ടർ പി പൽപു അല്ലേ. അപ്പൊ ഫസ്റ്റ് സൈൻ ആരുടെയാണ്? കെ പി ശങ്കരമേനോൻ. സെക്കൻഡ് സൈൻ ബാരിസ്റ്റർ ജി പി പിള്ള. തേർഡ് സൈൻ ഡോക്ടർ പി പൽപു. അപ്പൊ ആകെ ഒപ്പുകളുടെ എണ്ണം എത്രയാണ്? മലയാളി മെമ്മോറിയലിലെ ആകെ ഒപ്പുകളുടെ എണ്ണം എത്രയാണ്? 10028 അല്ലെങ്കിൽ 128 എന്ന് ഓർത്ത് വെച്ചേക്കണം. അപ്പോൾ 10028 ഒപ്പുകൾ മൊത്തമുണ്ട് എവിടെ? അത് മലയാളി മെമ്മോറിയൽ അല്ലേ. അങ്ങനെയാണെങ്കിൽ മലയാളി മെമ്മോറിയൽ നയിച്ച സംഘടന ഏതാണ്? വിദ്യാഭ്യാസമുള്ള മലയാളികൾക്ക് തിരുവിതാംകൂറിൽ സർക്കാർ ജോലി വേണം, അതാണ് ലക്ഷ്യം. എന്തിൻ്റെ? മലയാളി മെമ്മോറിയലിൻ്റെ. അങ്ങനെയാണെങ്കിൽ മലയാളി മെമ്മോറിയൽ നയിച്ച സംഘടന ഏതാണ്? അത് മലയാളി സഭയാണ് അല്ലേ. അങ്ങനെയാണെങ്കിൽ മലയാളി മെമ്മോറിയലിൻ്റെ എന്താണ് മുദ്രാവാക്യം? മലയാളി മെമ്മോറിയലിന്റെ എന്താണ് മുദ്രാവാക്യം? അത് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. എന്താണ് മുദ്രാവാക്യം? തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. ആ മുദ്രാവാക്യം എഴുതിയാളുടെ പേരാണ് ബാരിസ്റ്റർ ജി പി പിള്ള. അപ്പോൾ മുദ്രാവാക്യം ഏതാണ്? തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. ആ മുദ്രാവാക്യം എഴുതിയാളുടെ പേരെന്താണ്? അത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ഈ മലയാളി മെമ്മോറിയൽ ആർക്കാണ് സമർപ്പിച്ചത്? ആ സമയത്തെ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായ ശ്രീമൂലം തിരുനാളിന്. മറക്കല്ല്, മലയാളി മെമ്മോറിയൽ ആർക്കാണ് സമർപ്പിച്ചത്? ആ സമയത്തെ ഭരണാധികാരിയായ ശ്രീമൂലം തിരുനാളിന്. സംശയമുണ്ടോ അവിടെ? അങ്ങനെയാണെങ്കിൽ ബാരിസ്റ്റർ ജി പി പിള്ള നയിച്ചു എന്ത്? മലയാളി മെമ്മോറിയൽ. ആ മലയാളി മെമ്മോറിയലിൽ മൂന്നാമതായിട്ട് ആരാ ഒപ്പിട്ടത്? ഡോക്ടർ പി പൽപു. അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ ബാരിസ്റ്റർ ജി പി പിള്ള എന്താണ് തൂലികാനാമം? ബാരിസ്റ്റർ ജി പി പിള്ളയുടെ എന്താണ് തൂലികാനാമം? അത് മറക്കരുത്, ഓർത്ത് വെച്ചേക്കണേ. ഒരു രാജ്യസ്നേഹി. നല്ല ഒരുപാട് എക്സാമുകൾക്ക് പ്രീവിയസ് ആയിട്ടുണ്ട്. ആരുടെ തൂലികാനാമമാണ്? ആരുടെ തൂലികാനാമമാണ് ഒരു രാജ്യസ്നേഹി? ആരാ ആൻസർ? അത് ബാരിസ്റ്റർ ജി പി പിള്ള അല്ലേ. അങ്ങനെയാണെങ്കിൽ ബാരിസ്റ്റർ ജി പി പിള്ള അറിയപ്പെട്ട പേരെന്തൊക്കെയാ? ബാരിസ്റ്റർ ജി പി പിള്ള അറിയപ്പെട്ട പേരെന്തൊക്കെയാ? തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ അല്ലേ. തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ. സംശയമുണ്ടോ അവിടെ? തിരുവിതാംകൂറിലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ പിതാവ് അല്ലേ. തിരുവിതാംകൂറിന്റെ ദേശീയ പ്രസ്ഥാനത്തിന്റെ പിതാവ് അല്ലേ. INC അംഗമായ ആദ്യ മലയാളി അല്ലേ. തിരുവിതാംകൂറിലെ ആദ്യത്തെ കോൺഗ്രസ്സുകാരൻ. തിരുവിതാംകൂറിലെ ആദ്യത്തെ കോൺഗ്രസ്സുകാരൻ. കേരളത്തിന്റെ രാഷ്ട്രീയ ഗുരു എന്നീ പേരുകളിൽ ഒക്കെ അറിയപ്പെട്ട വ്യക്തി ആരാണ്? ബാരിസ്റ്റർ ജി പി പിള്ള. ഈ ബാരിസ്റ്റർ ജി പി പിള്ള നയിച്ച മലയാളി മെമ്മോറിയലിൽ മൂന്നാമതായിട്ട് ഒപ്പിട്ട വ്യക്തിയാണ് ആര്? ഡോക്ടർ പി പൽപു. ഈ മലയാളി മെമ്മോറിയൽ അംഗീകരിക്കുവാൻ പാടില്ല എന്നുള്ളതിന്റെ ഒരു മെമ്മോറാണ്ടമാണ് ഏത്? എതിർ മെമ്മോറിയൽ. അങ്ങനെയാണെങ്കിൽ പിന്നെ എതിർ മെമ്മോറിയല് നയിച്ച വർഷം ഇന്ന് തന്നെ ആയിരിക്കും 1891. അതേ സെയിം വർഷം അല്ലേ. 1891 അതേ സെയിം വർഷം. മാസം മാത്രം കുറച്ച് മാറി. അത് ജൂൺ മാസം 3. പഠിച്ചേ പറ്റൂ, ഒരു വ്യത്യാസവും ഇല്ല. ആ മാസം ശരിക്കും ഓർത്ത് വെച്ചേക്കണം. ജൂൺ 3 എതിർ മെമ്മോറിയൽ. ഒന്നാം മാസം ജാനുവരി മാസം ഒന്നാം തീയതി മലയാളി മെമ്മോറിയലും ജൂൺ 3 എതിർ മെമ്മോറിയലും. നയിച്ചയാളുടെ പേര് ചെങ്കോട്ടരാമയ്യർ. അത് സമർപ്പിച്ചത് ആ സമയത്തെ ഭരണാധികാരിയായ ശ്രീമൂലം തിരുനാളിന്. ക്ലിയർ അല്ലേ പറഞ്ഞ കാര്യം? ഇനി വിദ്യാഭ്യാസമുള്ള ഈഴവർക്ക് എന്ത് വേണം? സർക്കാർ ജോലി. അപ്പൊ അതിന്റെ പേരെന്തുവാണ്? ഈഴവ മെമ്മോറിയൽ. നടന്ന വർഷോപ്പ് എന്നാണ്? 1896 സെപ്റ്റംബർ 3. വർഷവും മാസവും പഠിച്ചോണം. 1896 സെപ്റ്റംബർ 3. നയിച്ചയാളുടെ പേരപ്പ എന്തുവായിരിക്കും? ഡോക്ടർ പി പൽപു അല്ലേ. സംശയമുണ്ടോ അവിടെ? പൽപുവിന്റെ ആണ് ഏത്? ഈഴവ മെമ്മോറിയൽ. അപ്പൊ ഈഴവ മെമ്മോറിയൽ ആർക്കാണ് സമർപ്പിച്ചത്? ശ്രീമൂലം തിരുനാളിന്. അപ്പൊ ഡോക്ടർ പി പൽപു നയിച്ച ഈഴവ മെമ്മോറിയലിന്റെ സംഘടന ഏതാണ്?
അതിന്റെ മീനിങ് എന്താണ്? ഏത് സംഘടനയാണ് ഈഴവ മെമ്മോറിയൽ നയിച്ചത്? അത് പൽപ്പുവിന്റെ സംഘടനയായ ഈഴവ മഹാസഭ. ഓർക്കത്തില്ലേ അത്? അപ്പൊ ഈഴവ മഹാസഭയുടെ സ്ഥാപകൻ ആരാണ്? അത് ഡോക്ടർ പി പൽപ്പുവാണ്. ഈഴവ മഹാസഭ നയിച്ച മെമ്മോറാണ്ടമാണ് ഏത്? ഈഴവ മെമ്മോറിയല്. കൂടങ്ങ് പഠിച്ചോണം, പ്രീവിയസ് ആയതുകൊണ്ട് അങ്ങ് പറഞ്ഞു നിർത്താൻ പോവാണ്. 1900 രണ്ടാം ഈഴവ മെമ്മോറിയൽ. അപ്പൊ രണ്ടാം ഈഴവ മെമ്മോറിയൽ ഏത് വർഷമാണ്? 1900 അല്ലെ. ആ ഈഴവ മെമ്മോറിയൽ ആർക്കാണ് സമർപ്പിച്ചത്? അതാണ് ചോദ്യം അവിടുത്തെ. ആർക്കാണ് സമർപ്പിച്ചത്? ശ്രീമൂലം തിരുനാളിനല്ല, കഴ്സൺ പ്രഭുവിന്. ആർക്കാണ് സമർപ്പിച്ചത്? അത് കഴ്സൺ പ്രഭുവിനാണ്. സംശയമുണ്ടോ അവിടെ? ഈ സമയത്തെ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആര് തന്നെയാണ്? ശ്രീമൂലം. അങ്ങനെയാണെങ്കിൽ ഈ രണ്ടാം ഈഴവ മെമ്മോറിയൽ നിരസിച്ച, വാങ്ങിക്കാത്ത ആ തിരുവിതാംകൂർ ദിവാൻ ആരാണ്? ശങ്കര സുബ്ബയ്യ. ക്ലിയർ ആണോ പറഞ്ഞ കാര്യം? ഓക്കെ. 1900 രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് കഴ്സൺ പ്രഭുവിന്. ഇത് നിരസിച്ച ദിവാന്റെ പേര് ശങ്കര സുബ്ബയ്യ. ഈ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആര് തന്നെയാണ്? ശ്രീമൂലം തിരുനാള്. സംശയമുണ്ടോ അവിടെ? ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ പി പൽപ്പു, നമുക്ക് തിരിച്ചു വരാം അല്ലേ. ഡോക്ടർ പി പൽപ്പു ജോലിക്ക് പോയ നാട്ടുരാജ്യം മൈസൂർ. ഡോക്ടർ പി പൽപ്പു ജോലിക്ക് പോയ നാട്ടുരാജ്യം ഏതാണ്? മൈസൂർ അല്ലേ. അങ്ങനെയാണെങ്കിൽ പൽപ്പു സഹായിച്ച മൈസൂരിലെ പിന്നോക്ക വിഭാഗം, പൽപ്പു സഹായിച്ച മൈസൂരിലെ പിന്നോക്ക വിഭാഗം, അതിന്റെ പേര് ഓർത്തോണം. ഒരുപാട് എക്സാമുകൾക്ക് പ്രീവിയസ് ആയിട്ടുണ്ട്. അതിന്റെ ആൻസർ എന്താണ്? വാലിഗർ. അപ്പോൾ പൽപ്പു സഹായിച്ച മൈസൂരിലെ പിന്നോക്ക വിഭാഗം ഏതാണ്? വാലിഗർ അല്ലേ. പൽപ്പു സ്ഥാപിച്ച സംഘടനകൾ, പൽപ്പു സ്ഥാപിച്ച സംഘടനകൾ നമുക്ക് ഒന്നറിയാം. ഈഴവ മഹാസഭ അല്ലെങ്കിൽ ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ, അതിന്റെ വേറൊരു വാക്കാണെന്ത്? ഈഴവ മഹാസഭ. പൽപ്പുവിന്റെ രണ്ടാമത്തെ സംഘടനയുടെ പേര് മലബാർ എക്കണോമിക് യൂണിയൻ അല്ലേ. മലബാർ എക്കണോമിക് യൂണിയൻ. ഈ മലബാർ എക്കണോമിക് യൂണിയന്റെ ആപ്തവാക്യം പരീക്ഷയ്ക്ക് വന്നു കഴിഞ്ഞു. ഓർത്തോണം അതിന്റെ പേര്, വ്യവസായത്തിലൂടെ പുരോഗതി. അപ്പൊ മലബാർ എക്കണോമിക് യൂണിയന്റെ ആപ്തവാക്യം എന്താണ്? വ്യവസായത്തിലൂടെ പുരോഗതി. അപ്പൊ ഡോക്ടർ പി പൽപ്പുവിന്റെ ആ ലേഖനത്തിന്റെ പേരെന്തുവാണ്? ട്രീറ്റ്മെന്റ്സ് ഓഫ് തിയാസ് ഇൻ ട്രാവൻകൂർ. ഈ പുസ്തകം, ഈ ലേഖനം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആളുടെ പേര് അറിയാമോ? സി വി കുഞ്ഞിരാമൻ. ഒരുപക്ഷെ എല്ലാവർക്കും പരിചയമുള്ള പേരാണ്. ഏത് പേര്? സി വി കുഞ്ഞിരാമന്റെ പേര്. പറയാൻ കാരണമുണ്ട്. ഏറ്റവും ഫേമസ് ആയ ഒരു പത്രമുണ്ട്, കേരള കൗമതി അല്ലേ. കേരള കൗമതി, കേരള കൗമതി പത്രം പുറത്തിറക്കിയ വർഷം എന്ന 1911. കേരള കൗമതി 1911. ഈ പത്രം പുറത്തിറക്കിയ സ്ഥലം മയ്യനാട്. ഈ പത്രത്തിന്റെ സ്ഥാപകൻ സി വി കുഞ്ഞിരാമൻ. പരീക്ഷയ്ക്ക് പ്രീവിയസ് ആയിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യകാല ലേഖനങ്ങൾ അച്ചടിച്ച പത്രം കേരള കൗമതി. പത്രത്തിന്റെ സ്ഥാപകൻ സി വി കുഞ്ഞിരാമൻ. പത്രം പുറത്തിറക്കിയ വർഷം 1911. പുറത്തിറക്കിയ സ്ഥലം മയ്യനാട്. ജില്ല ഏതാ? മയ്യനാട്. കൊല്ലവല്ലേ. അങ്ങനെയാണെങ്കിൽ പിന്നെ സി വി കുഞ്ഞിരാമന്റെ ജന്മസ്ഥലം എവിടെയാണ്? മയ്യനാട്. അഭിപ്രായം ഇരുമ്പുലക്കയൊന്നും അല്ല, അഭിപ്രായം ഇരുമ്പുലക്കയല്ല എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? സി വി കുഞ്ഞിരാമനാണ്. ഈ സി വി കുഞ്ഞിരാമന്റെ ആത്മകഥയാണ് ഞാൻ. അപ്പൊ ആരുടെയെല്ലാം ആത്മകഥയാ ഞാൻ? സി വി കുഞ്ഞിരാമൻ, എൻ എൻ പിള്ള, രണ്ടുപേരുടെയും ആത്മകഥയുടെ പേരെന്തുവാണ്? ഞാൻ എന്നാണ് അല്ലെ. സമുദായ പരിഷ്കാരണി സഭ, സമുദായ പരിഷ്കാരണി സഭയുടെ സ്ഥാപകന്റെ പേരാണ് സി വി കുഞ്ഞിരാമൻ. വാല സമുദായ പരിഷ്കാരണി സഭ സ്ഥാപിച്ചയാളുടെ പേര് പണ്ഡിത് കെ പി കറുപ്പൻ. പരസ്പരം മാറല്. അപ്പൊ സമുദായ പരിഷ്കാരണി സഭ ആരുടെയാണ്? സി വി കുഞ്ഞിരാമൻ. ഈ സി വി കുഞ്ഞിരാമനാണ് ഡോക്ടർ പി പൽപ്പുവിന്റെ പുസ്തകമായ ട്രീറ്റ്മെന്റ്സ് ഓഫ് തിയാസ് ഇൻ ട്രാവൻകൂർ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. ക്ലിയർ ആണോ പറഞ്ഞ കാര്യം? സംശയം എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? എളുപ്പമല്ലേ പഠിക്കാൻ ഇതൊക്കെ? ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ് നോക്കാം അല്ലേ. ഇതാണ് ചോദ്യം. കേരള പുലയ മഹാസഭയുടെ സ്ഥാപകൻ ആരാണ്? കമ്പനി ബോർഡ് എക്സാമിന്റെ ചോദ്യമായിരുന്നു. കേരള പുലയ മഹാസഭയുടെ സ്ഥാപകൻ ആരാണ്? കേരള പുലയ മഹാസഭയുടെ സ്ഥാപകൻ ആരെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് അതിനു മുൻപ് ഒരു 4-5 പോയിന്റ്സുകൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ ആരുടെ സംഘടനയാണ് പുലയ മഹാസഭ? അത് അയ്യങ്കാളി അല്ലേ. പുലയ മഹാസഭയുടെ സ്ഥാപകനാണ് ആര്? അയ്യങ്കാളി. അങ്ങനെയാണെങ്കിൽ
ഈ പുലയ മഹാസഭ പിന്നെ അറിയപ്പെട്ട പേര് കേരള പുലയ മഹാസഭ എന്നാണ്. അപ്പോൾ ആ പുലയ മഹാസഭയെ കേരള പുലയ മഹാസഭയാക്കി മാറ്റിയതാണ് പി കെ ചാത്തൻ മാസ്റ്റർ. അപ്പോൾ ആരടെയാണ് കേരള പുലയ മഹാസഭ? പി കെ ചാത്തൻ മാസ്റ്റർ. എങ്കിൽ ആരടെയാണ് ഹിന്ദു പുലയ സമാജം? എങ്കിൽ ആരടെയാണ് ഹിന്ദു പുലയ സമാജം? കുറുമ്പൻ ദൈവത്താൻ. നമ്മൾ എല്ലാവരും പഠിച്ചു വെക്കേണ്ട ഒരു ചോദ്യമുണ്ട്, കുറുമ്പൻ ദൈവത്താന്റെ ബയോഗ്രഫി ആയ ജീവചരിത്രമായ നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എഴുതിയത് ആരാണ്, തയ്യാറാക്കിയത് ആരാണ്? അറിയാമോ ആൻസർ? ബാബു തോമസ്. ഓർത്തു വെച്ചേക്കണേ, ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ച കുറുമ്പൻ ദൈവത്താന്റെ ജീവചരിത്രമായ നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എഴുതിയത് ആരാണ്? അത് ബാബു തോമസ് ആണ്. മറക്കുവോ അത്? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആരുടെയാണ് കൊച്ചി പുലയ മഹാസഭ? നമ്മുടെ ചോദ്യം അതായിരുന്നല്ലോ, ആരുടെയാണ് കൊച്ചി പുലയ മഹാസഭ? എളുപ്പമല്ലേ ഓർത്തു വെക്കാൻ? കൊച്ചിയിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവായ പണ്ഡിത് കെ പി കറുപ്പൻ. ക്ലിയർ അല്ലേ? ഇപ്പൊ കൊച്ചി പുലയ മഹാസഭ ആരാ സ്ഥാപിച്ചേ? അത് പണ്ഡിത് കെ പി കറുപ്പൻ. പുലയ മഹാസഭയാണെങ്കിലോ അത് അയ്യങ്കാളി. ഹിന്ദു പുലയ സമാജമാണെങ്കിലോ അത് കുറുമ്പൻ ദൈവത്താൻ. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ എവിടെയാണ് പണ്ഡിത് കെ പി കറുപ്പന്റെ ജന്മസ്ഥലം? എവിടെയാണ് കറുപ്പന്റെ ജന്മസ്ഥലം? അത് ചേരാനല്ലൂർ, എറണാകുളം ജില്ല. മറക്കല്ലേ? എവിടെയാണ് കറുപ്പന്റെ ജന്മസ്ഥലം? ചേരാനല്ലൂർ, എറണാകുളം ജില്ല. എന്താണ് കറുപ്പന്റെ വീട്ടുപേര്? സാഹിത്യ കുടീരം. എന്താണ് കറുപ്പന്റെ വീട്ടുപേര്? സാഹിത്യ കുടീരം. കറുപ്പന്റെ ആദ്യകാല പേര് ശങ്കരൻ. കറുപ്പന്റെ ആദ്യകാല പേരെന്തുവാ? ശങ്കരൻ. കറുപ്പൻ അറിയപ്പെട്ട പേര് കേരള ലിങ്കൻ. കറുപ്പൻ അറിയപ്പെട്ട പേരെന്തുവാണ്? കേരള ലിങ്കൻ അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്താണ് കറുപ്പന്റെ സമുദായം? എന്താണ് കറുപ്പന്റെ സമുദായം? അത് അരയ സമുദായം. അരയുടെ മറ്റൊരു വാക്കെന്താണ്? ധീവര സമുദായം. മറക്കല്ലേ? അപ്പോൾ കറുപ്പൻ ജന്മസ്ഥലം ചേരാനല്ലൂർ, വീട്ടുപേര് സാഹിത്യ കുടീരം, സമുദായം അരയ, ആദ്യകാല പേര് ശങ്കരൻ, അറിയപ്പെട്ട പേരെന്താണ്? കേരള ലിങ്കൻ. അല്ലേ? പോലീസിനൊക്കെ പ്രീവിയസ് ആയില്ലേ? കറുപ്പന് ആര് കൊടുത്ത് വിദ്വാൻ പദവി? കറുപ്പൻ ആര് കൊടുത്ത് വിദ്വാൻ പദവി? വിദ്വാൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. വിദ്വാൻ ആര് കൊടുത്തേക്കുന്നേ? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അങ്ങനെയാണെങ്കിൽ കറുപ്പന് ആര് കൊടുത്തു നവരത്ന മോതിരം? നവരത്ന മോതിരം, ഒരു മാവരത്തില്ലേ, ഒരു മായില്ലേ? ആൻസർ ശ്രീ മൂലം തിരുനാള്. അപ്പൊ നവരത്ന മോതിരം ആര് കൊടുത്തു? ശ്രീമൂലം. എങ്കിൽ കറുപ്പന് ആര് കൊടുത്തു കവിതിലകൻ പട്ടം? അത് കൊച്ചി രാജാവ് അല്ലേ? കറുപ്പന് ആര് കൊടുത്തു കവിതിലകൻ പട്ടം? അത് കൊച്ചി രാജാവ്. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ കറുപ്പന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനകൾ ഏതൊക്കെയാണ്? കറുപ്പന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ അരയ സമാജം, 1907 അരയ സമാജം. കിട്ടിയോ? ഇനി 1910 വാലസേവാ സമിതി, 1910 വാലസേവാ സമിതി. ഇനി 13 കൊച്ചി പുലയ മഹാസഭ, 13 കൊച്ചി പുലയ മഹാസഭ. ഇനി 1922 അഖില കേരള അരയ മഹാസഭ, അഖില കേരള അരയ മഹാസഭ. ഇനി ഓർത്തോണം, 1925 1926 ഒക്കെ തുടർച്ചയായിട്ട് 3 വർഷക്കാലം കൊച്ചി നിയമസഭയിലെ അംഗമായ വ്യക്തിയാണ് ആര്? കറുപ്പൻ. കറുപ്പന്റെയാണ് കൊച്ചി കായൽ സമ്മേളനം. ആരുടെയാണ് കൊച്ചി കായൽ സമ്മേളനം? കറുപ്പന്റെയാണ്. പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ച് മരണപ്പെട്ട വ്യക്തിയാണ് ആര്? കറുപ്പൻ. ഓർത്തോണം, മറന്നുപോകല്ലേ. കറുപ്പന്റെ പ്രീവിയസ് ആയ LDC വരെ ചോദിച്ച ചോദ്യമുണ്ട്, ആരുടെ കൃതിയാണ് ലളിതോപഹാരം കിളിപ്പാട്ട്? ആരുടെ കൃതിയാണ് ലളിതോപഹാരം കിളിപ്പാട്ട്? ആരാ അതിന്റെ ആൻസർ? കറുപ്പനാണ് അതിന്റെ ആൻസർ. മറക്കല്ലേ? എങ്കിൽ ആദ്യത്തെ അല്ലെങ്കിൽ പ്രഥമ കറുപ്പൻ പുരസ്കാരം ആർക്ക് ലഭിച്ചു? പ്രഥമ കറുപ്പൻ പുരസ്കാരം ആർക്ക് ലഭിച്ചു? സുഗത കുമാരി. എഴുതി വെച്ചോണം, പഠിച്ചോണം, ആ ചോദ്യം ഇനി വീണ്ടും വരും, മറക്കരുത്. പ്രഥമ കറുപ്പൻ പുരസ്കാരം ആർക്ക് കിട്ടി? സുഗതകുമാരി. ഈ പോയിന്റ്സ് ക്ലിയർ അല്ലേ? സംശയമൊന്നുമില്ലോ അവിടെ? നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഇനി ഇതാണ് ചോദ്യം. സാംസ്കാരിക സംഘടനയായ വിദ്യാപോഷിണി സഭയുടെ ആരാണ് സ്ഥാപകൻ? അല്ലേ, സാംസ്കാരിക സംഘടനയായ വിദ്യാപോഷിണി സഭയുടെ ആരാണ് സ്ഥാപകൻ? സഹോദരൻ അയ്യപ്പൻ. അപ്പൊ ഓർത്തോണം, സഹോദരൻ അയ്യപ്പന്റെ സാംസ്കാരിക സംഘടനയാണ് ഏത്? വിദ്യാപോഷിണി സഭ. കൂടെ പഠിച്ചോണം, വിദ്യാഭ്യാസം ലക്ഷ്യമാക്കിക്കൊണ്ട് ശ്രീനാരായണ സേവികാ സമാജം. വിദ്യാഭ്യാസം ലക്ഷ്യമാക്കിക്കൊണ്ട് ശ്രീനാരായണ സേവികാ സമാജം ആര് സ്ഥാപിച്ചു? സഹോദരൻ അയ്യപ്പൻ. അല്ലേ, അങ്ങനെയാണെങ്കിൽ അയ്യപ്പന്റെ എവിടെയാണ് ജന്മസ്ഥലം?
അയ്യപ്പന്റെ എവിടെയാണ് ജന്മസ്ഥലം? ഒന്നുമില്ല, ചെറായി എറണാകുളം ജില്ല. അയ്യപ്പന്റെ ജന്മസ്ഥലമാണെങ്കിലും സ്മാരകമാണെങ്കിലും ചെറായി, ജില്ലയുടെ പേരെന്തുവാ? എറണാകുളം. 1917 സഹോദര സംഘം സ്ഥാപിച്ചു. 17-ൽ തന്നെ മിശ്രഭോജനം സംഘടിപ്പിച്ചു. മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ നടത്തിയ സ്ഥലമാണ് ചെറായിയിലെ തുണ്ടിപ്പറമ്പ്. നടത്തിയ വർഷം 1917. അതുകൊണ്ട് അദ്ദേഹത്തെ ആൾക്കാർ കളിയാക്കി വിളിച്ചിരുന്ന പേരായിരുന്നു പുലയനയ്യപ്പൻ, അല്ലെ? അപ്പൊ ആരാ പുലയനയ്യപ്പൻ? സഹോദരൻ അയ്യപ്പൻ. ഈ സഹോദരൻ അയ്യപ്പൻ കൊച്ചി നിയമസഭയിൽ അംഗമായ വർഷം പഠിച്ചോണം. സഹോദരൻ അയ്യപ്പൻ കൊച്ചി നിയമസഭയിൽ അംഗമായ വർഷം 1928. 1928-ൽ സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച മാഗസീന്റെ പേരാണ് യുക്തിവാദി. അപ്പൊ യുക്തിവാദി മാഗസീന്റെ ആരാ സ്ഥാപകൻ? സഹോദരൻ അയ്യപ്പൻ. എങ്കിൽ ആരുടെ മാഗസീനാ? വേലക്കാരൻ. എങ്കിൽ ആരുടെ മാഗസീനാ? വേലക്കാരൻ. അത് സഹോദരൻ അയ്യപ്പന്റെ മാഗസീനാണ്. എങ്കിൽ ആരുടെ മാഗസീനാ? യജമാനൻ. പരസ്പരം മാറല്ല, എക്സാമിന് വന്നു കഴിഞ്ഞു. ആരുടെ മാഗസീനാ? യജമാനൻ. അത് വാഗ്ഭടാനന്ദൻ. ആരുടെ മാഗസീനാ? വേലക്കാരൻ. അത് സഹോദരൻ അയ്യപ്പൻ. ആരുടെ മാഗസീൻ? യുക്തിവാദി. അതും സഹോദരൻ അയ്യപ്പൻ. അയ്യപ്പന്റെ ഫേമസ് ആയ വാചകമല്ലേ, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന്. ആരുടെ വാചകമാത്? സഹോദരൻ അയ്യപ്പൻ. ക്ലിയർ അല്ലേ? സംശയം ഉണ്ടോ ഇവിടെ? നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഇതാണ് ചോദ്യം. ജാതിനാശിനി സഭയുടെ ആരാണ് ആദ്യത്തെ പ്രസിഡന്റ്? ക്വസ്റ്റ്യൻ കിട്ടിയോ? ജാതിനാശിനി സഭയുടെ ആരാണ് ആദ്യത്തെ പ്രസിഡന്റ്? നമ്മൾ ആദ്യം അറിയേണ്ട കാര്യമുണ്ട്, ജാതിനാശിനി സഭയുടെ സ്ഥാപകൻ ആരാണ്? ജാതിനാശിനി സഭയുടെ സ്ഥാപകൻ ആരാണ്? ആനന്ദ തീർത്ഥൻ. ജാതിനാശിനി സഭയുടെ സ്ഥാപകൻ ആരാണ്? ആനന്ദ തീർത്ഥൻ. സ്ഥാപിച്ച വർഷം 1933. അപ്പോൾ 33-ല് രൂപീകരിച്ച സംഘടനയാണ് ഏത്? ജാതിനാശിനി സഭ. സ്ഥാപകന്റെ പേര് ആനന്ദ തീർത്ഥൻ. അപ്പോൾ ആനന്ദ തീർത്ഥന്റെ പ്രധാനപ്പെട്ട, പഠിച്ച് വെക്കേണ്ട, മത്സര പരീക്ഷകൾക്ക് വന്ന കുറച്ച് പോയിന്റ്സുകൾ നമ്മൾ പറയാൻ പോവാണ്, ശ്രദ്ധിക്കണം കേട്ടോ. ആനന്ദ തീർത്ഥന്റെ ജന്മസ്ഥലം തലശ്ശേരി. എവിടെ ജന്മസ്ഥലം? തലശ്ശേരി. ശ്രീനാരായണ ഗുരുവിന്റെ അവസാനത്തെ ശിഷ്യൻ, ദ ലാസ്റ്റ് ഡിസൈബിൾ ഓഫ് ഗുരു. ആരാ ആൻസർ? ആനന്ദ തീർത്ഥൻ. ഇനി പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചു. പയ്യന്നൂരില് ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചു. ഓർത്തു വെച്ചോണം, ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ ആദ്യത്തെ പ്രസിഡന്റ്. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ ആദ്യത്തെ ആരാ പ്രസിഡന്റ്? ആനന്ദ തീർത്ഥൻ. ഇദ്ദേഹമാണ് പയ്യന്നൂരിലെ ശ്രീനാരായണ വിദ്യാലയം സ്ഥാപിച്ചത്. ഇനി ഉപ്പ് സമരക്കാരെ അനുകൂലിച്ചുകൊണ്ട്, ഉപ്പ് സത്യാഗ്രഹക്കാരെ അനുകൂലിച്ചുകൊണ്ട് 1930 സി രാജഗോപാലാചാരിക്കൊപ്പം വേദാരണ്യം കടപ്പുറത്ത് വെച്ച് ഉപ്പ് കുറുക്കിയ മലയാളി. ആരാ അതിന്റെ ആൻസർ? ആനന്ദ തീർത്ഥൻ, അല്ലെ? അദ്ദേഹം 1933 സ്ഥാപിച്ച സംഘടനയാണ് ജാതിനാശിനി സഭ. ഈ ജാതിനാശിനി സഭയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആണ് ആര്? കെ കേളപ്പൻ. ആരാ പ്രസിഡന്റ് ആയത്? കെ കേളപ്പൻ, അല്ലെ? NSS-ന്റെ ആരാ ഫസ്റ്റ് പ്രസിഡന്റ്? കെ കേളപ്പൻ, അല്ലെ? 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ KPCC-യുടെ ആരാ പ്രസിഡന്റ്? കെ കേളപ്പൻ. ആദ്യത്തെ ഐക്യ കേരള സമ്മേളനത്തിന്റെ ആരാ പ്രസിഡന്റ്? കെ കേളപ്പൻ, അല്ലെ? മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ വിമർശിച്ച മലയാളി ആരാണ്? കെ കേളപ്പൻ. മലപ്പുറം ജില്ല രൂപീകരിച്ച വർഷം എന്നാണ്? 1969. ഒന്നുകൂടെ, തവനൂർ റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആര് സ്ഥാപിച്ചു? കെ കേളപ്പൻ. ക്ലിയർ അല്ലേ പറഞ്ഞ കാര്യം? NSS-ന്റെ ഫസ്റ്റ് പ്രസിഡന്റ് കെ കേളപ്പൻ, ദ ഫസ്റ്റ് പ്രസിഡന്റ് ഓഫ് ജാതിനാശിനി സഭ. 1947 ഐക്യ കേരള സമ്മേളനം പ്രസിഡന്റ്, 1947 KPCC-യുടെ പ്രസിഡന്റ് ആണ്. മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ വിമർശിച്ചു. ക്ലിയർ അല്ലേ പറഞ്ഞ കാര്യം? പിന്നെ പറഞ്ഞ കാര്യം, തവനൂർ റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. മലപ്പുറം ജില്ല രൂപീകരിച്ച വർഷം 1969 അല്ലേ? കെ കേളപ്പനാണ് ഗുരുവായൂർ സമരം നയിച്ചത്. കേരള ഗാന്ധിയാണ് ആര്? കെ കേളപ്പൻ. ഗാന്ധിജിയുടെ വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത ആദ്യത്തെ മലയാളിയാണ് ആര്? കെ കേളപ്പൻ. ആദ്യത്തെ മലയാളി വനിതയാണ് ആര്? AV കുട്ടിമാളു അമ്മ. ക്ലിയർ ആണോ? സംശയം എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇവിടെ കേരള നവോത്ഥാന ഭാഗത്ത് പ്രധാനമായിട്ടും 5 questions ആണ് പറഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അനുബന്ധ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.